എല്ലാവർക്കും എജുലൈറ്റ് PSC യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പം ടൈപ്പ് റൈറ്ററിൻ്റെ ഓരോ പാർട്സുകളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ക്യാരേജിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങളിലേക്കാണ് കടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് ക്യാരേജ് റാക്കിനെ കുറിച്ചാണ്. ഇതിനെ കുറിച്ചാണ് ക്യാരേജ് റാക്കിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ക്യാരേജ് റാക്ക് ക്യാരേജ് റാക്കിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. ക്യാരേജ് റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ശരിക്കും ക്യാരേജ് റാക്ക്? നമ്മൾ ടൈപ്പ് റൈറ്റർ കണ്ടിട്ടുണ്ടാവല്ലോ അല്ലേ? അപ്പം നമ്മൾ ടൈപ്പിംഗ് ക്ലാസ്സിലൊക്കെ പോകുന്ന സമയത്ത് ടൈപ്പ് റൈറ്ററിൽ നമുക്ക് പിന്നെ അവിടുത്തെ ടീച്ചേഴ്സ് എന്ത് ചെയ്യും, ഒന്ന് ടൈപ്പ് റൈറ്ററിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരത്തില്ലേ? അപ്പം അധിക ക്ലാസ്സുകളിലും ക്യാരേജ് റാക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പം ക്യാരേജ് റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ടൈപ്പ് റൈറ്ററിന്റെ തൊട്ട് താഴെയായിട്ട്, അതായത് ടൈപ്പ് റൈറ്ററിന്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം ഏതാ? ക്യാരേജ് ആണ് അല്ലേ? ടൈപ്പ് റൈറ്ററിന്റെ ഏറ്റവും മുകളിലുള്ള ഭാഗം ബോക്സ് പോലെ നമ്മൾ കാണുന്ന ഭാഗമാണ് ഇത് ക്യാരേജിന്റെ തൊട്ട് താഴെ ഘടിപ്പിച്ചിരിക്കുന്ന ഒരു ഭാഗമാണ് ഇത് ക്യാരേജ് റാക്ക്, അല്ലെങ്കിൽ ഇറ്റ് ഈസ് അറ്റാച്ച്ഡ് ബൈ ഏതാണ്? ക്യാരേജ്. ഇറ്റ് ഈസ് അറ്റാച്ച്ഡ് ബൈ ദി ക്യാരേജ് ആൻഡ് ഇറ്റ് ഈസ് കൺട്രോൾഡ് ബൈ, എന്താണ് കൺട്രോൾ ചെയ്യുന്നത്? ക്യാരേജ് റിലീസർ. അപ്പം ക്യാരേജ് റാക്ക് എന്ന് പറഞ്ഞാൽ എന്താ? ക്യാരേജിന് തൊട്ട് താഴെയായിട്ട്. അപ്പം ഇതാണ് ഇപ്പം ഒരു ക്യാരേജ് എങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഭാഗമാണ് ഇത് ക്യാരേജ് റാക്ക്. ഓക്കെ, അപ്പം ഇനി അങ്ങോട്ടുള്ള ക്യാരേജ് ഒക്കെ ഉള്ള കാര്യമായിട്ട് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനുള്ളൂ. ഇനിയുള്ളതൊക്കെ കുഞ്ഞു കാര്യങ്ങളാണ്. പിന്നെ കുറച്ചുള്ള ഒരു റോക്ക് മെക്കാനിസം ഉണ്ട്, പിന്നെ അതേപോലെ തന്നെ സിലിണ്ടർ, അതൊക്കെയാണ് കുറച്ച് നോക്കാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ഒരു 4-5 പോയിന്റ്സ് ഒക്കെ ആകുമ്പോഴേക്ക് തന്നെ ഇതൊക്കെ കവർ ചെയ്ത് പോകും. അപ്പം ക്യാരേജ് റാക്ക് എന്ന് പറയുന്നത് ക്യാരേജിന് തൊട്ട് താഴെയായിട്ട്, ആ ക്യാരേജിന്റെ ബോക്സ് പോലുള്ള ഷേപ്പ് അല്ലേ ക്യാരേജ് എന്ന് പറയുന്നത്, ആ ക്യാരേജിന്റെ തൊട്ട് താഴെയായിട്ട് എന്താണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നതെന്നോ അല്ലെ ഘടിപ്പിച്ചിരിക്കുന്നതെന്നോ എന്ന് പറയുന്ന ഭാഗമാണ് ഇത് ക്യാരേജ് റാക്ക്. എന്താണ്? ക്യാരേജ് റാക്ക്. ക്യാരേജ് റാക്കിന് മറ്റൊരു പേരുണ്ട്. ക്യാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ക്യാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ്. ക്യാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ഇതിനൊക്കെ ഇനി നമ്മൾ പഠിക്കുന്ന അധിക പാർട്സിനും 2 പേരുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഒരു പേര് മാത്രം പഠിച്ചു പോയിട്ട് കാര്യമില്ല. എക്സാം ചിലപ്പോൾ ആൻസർ ആയി വരുന്നത് ഈ ഓപ്ഷനിൽ ഇതാണെങ്കിൽ, ഈ ഒരു പേരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് കിട്ടിയില്ല എന്ന് വരും. അപ്പൊ എപ്പോഴും നമ്മൾ പഠിക്കുന്ന സമയത്ത് വേറെ പേരുകൾ ഉണ്ടെങ്കിൽ അതുകൂടി നമ്മൾ പഠിച്ചു പോകണം. ഓക്കെ, അപ്പം ക്യാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ക്യാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ഇനി ക്യാരേജ് റാക്കിനെയും ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ക്യാരേജ് റാക്ക് ഇതേപോലെ നമ്മൾ ടൈപ്പ് റൈറ്റർ പറയുമ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഭാഗമാണ് പീനിയൻ വീല് അല്ലെ? അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സുകളിലേക്കൊക്കെ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. പീനിയൻ വീല്, എസ്കേപ്മെന്റ് വീല്, അങ്ങനെ അതേപോലെ മെയിൻ സ്പ്രിങ്, ഡ്രോ ബാൻഡ്, അങ്ങനെ കുറച്ച് അങ്ങനത്തെ കുറെ പാർട്സുകൾ ഉണ്ട്. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഈ ടൈപ്പ് റൈറ്ററിന്റെ പാർട്സുകൾ പഠിക്കുമ്പം ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു പേരായിരിക്കും ഏത്? പീനിയൻ വീല്. പീനിയൻ വീല്, അതേപോലെ മെയിൻ സ്പ്രിങ് എന്നൊക്കെ. അപ്പൊ അതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് ക്യാരേജ് റാക്കിനെ എസ്കേപ്മെന്റ് വീലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളത് ഏത് വഴിയാണ്? പീനിയൻ വീല് വഴിയാണ്. അതായത് ക്യാരേജ് റാക്കിനെ
കാരേജ് റാക്കിനെ എന്തുമായിട്ട്? എസ്കേപ്മെന്റ് വീല്. കാരേജ് റാക്കിനെ എസ്കേപ്മെന്റ് വീലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളത് എന്ത് വഴിയാണ്? ഇത് രണ്ടിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തിട്ടുള്ള എന്ത് വഴിയാ? ഏത് ഭാഗത്ത് വെച്ചിട്ടാണ്? പീനിയൻ വീലിൽ വെച്ചിട്ടാണ്. ഏത് വെച്ചിട്ടാണ്? ഏത് ഭാഗത്ത് വെച്ചിട്ടാണ്? പീനിയൻ. ഓക്കെ, അപ്പം കാരേജ് റാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരേജിന്റെ തൊട്ട് താഴെയായിട്ട് വരുന്ന ഭാഗമാണ് ഇത് കാരേജ് റാക്ക്. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. എന്താണ്? ലെറ്റർ സ്പേസിംഗ് റാക്ക്. ഈ കാരേജ് റാക്കിനെ എസ്കേപ്മെന്റ് വീലുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളത് ഏത് വഴിയാ? ഏത് ഭാഗത്താണ്? പീനിയൻ വീല്. അല്ലെങ്കിൽ കാരേജ് റാക്കിനെയും എസ്കേപ്മെന്റ് വീലിനെയും ഘടിപ്പിച്ചിരിക്കുന്ന ഭാഗം ഏതാണ്? പീനിയൻ വീലാണ്. ഇനി കാരേജ് റാക്ക് നമ്മൾ പറഞ്ഞു, കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലൈൻ സ്പേസിംഗ് റാക്ക് എന്നല്ലേ. ഇനി കാരേജ് റാക്കിന്റെ മൂവ്മെന്റ് എങ്ങനെയാ? നമ്മൾ കാരേജിന്റെ മൂവ്മെന്റ് എങ്ങനെയാ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് അല്ലേ. അതേപോലെ തന്നെ അതിന്റെ തൊട്ട് താഴെയുള്ള ഭാഗമാകുമ്പോൾ ഇതിന്റെ മൂവ്മെന്റും അതേ മൂവ്മെന്റ് തന്നെയായിരിക്കില്ലേ. അപ്പം കാരേജിന്റെ മൂവ്മെന്റും അതുപോലെ തന്നെ കാരേജ് റാക്കിന്റെ മൂവ്മെന്റും പറയുകയാണെങ്കിൽ എന്താ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെയും പറയാം, കാരേജ് റാക്ക് travels on പീനിയൻ വീൽ എന്ന് പറയാം. അതായത് കാരേജ് റാക്ക് ട്രാവൽ ചെയ്യുന്നത് ഏതിലാണ്? പീനിയൻ വീലിലാണെന്ന് പറയാം. കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ. ആകെ 2-3 പോയിന്റ്സേ ഇതിൽ പഠിക്കാനുണ്ടാവുള്ളൂ. ഇനി അങ്ങോട്ടുള്ള പാർട്സുകളിലൊക്കെ കുറച്ചേ ഉള്ളൂ. കാര്യമായിട്ട് വരിക സിലിണ്ടർ, അതേപോലെ കാരേജ്, അങ്ങനത്തെ അതായത് റോക്ക് മെക്കാനിസം, അതിലൊക്കെയാണ് കുറച്ചും കൂടെ കൂടുതൽ ഉണ്ടാവുക. റോക്ക് മെക്കാനിസത്തിൽ തന്നെ നമ്മൾ 3-4 എണ്ണം പാർട്സ് ഒരുമിച്ച് പറഞ്ഞിട്ടാണ് പോവുക. അപ്പം കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ എവിടെയിൽ കൂടിയാണ് ട്രാവൽ ചെയ്യുന്നത്? പീനിയൻ വീൽ. ഇതിൽ കൂടെയാണ്? പീനിയൻ വീൽ. കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ പീനിയൻ വീൽ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ കാര്യമായിട്ട് കാരേജ് റാക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളൂ. അപ്പം കാരേജ് റാക്കിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കാരേജ് റാക്കിന്റെ വേറൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. കാരേജ് റാക്ക് എന്ന് പറയുന്നത് എവിടെയാണ് ശരിക്കും? കാരേജിന്റെ തൊട്ട് താഴെയായിട്ട്. എവിടെയാണ്? കാരേജിന്റെ, ഇപ്പൊ ഇതൊരു കാരേജ് ആണെങ്കിൽ, ഇതിപ്പോ ഏകദേശം ഒരു കാരേജ് ആണെന്ന് നിങ്ങൾ ഏകദേശം ഒന്ന് ഇതിനെ സങ്കല്പിച്ചോടുക. ഇതൊരു കാരേജ് ആണെങ്കിൽ ഇതിന്റെ തൊട്ട് താഴെയായിട്ട് ഇതാ ഈ ഭാഗത്തായിട്ട് ആയിരിക്കും എന്ത് വരിക? ഈ ഒരു ഭാഗത്തായിട്ടേക്ക് എന്ത് വരിക? കാരേജ് റാക്ക് വരിക. അപ്പം കാരേജിന്റെ തൊട്ട് താഴെയായിട്ട് കാണപ്പെടുന്ന ഭാഗമാണ് ഇത് കാരേജ് റാക്ക്. ഓക്കെ, കാരേജ് റാക്കിനെ നമ്മള് കാരേജ് റാക്കും എസ്കേപ്മെന്റ് വീലും തമ്മിൽ അതായത് കണക്ട് ചെയ്തിട്ടുണ്ട്. അത് എവിടെ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്? പീനിയൻ വീലിൽ വെച്ചിട്ടാണ്. അതേപോലെ കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ പീനിയൻ വീൽ. കാരേജ് റാക്ക് മൂവ് ചെയ്യുന്നത് ഏതിൽ കൂടെയാണ്? പീനിയൻ വീലിൽ കൂടെയാണ് അല്ലെ. നമ്മൾ കാരേജ് പറയുമ്പോഴും കാരേജ് റാക്ക് പറയുമ്പോഴും ഒക്കെ ഈ പീനിയൻ വീൽ നല്ല ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പം കാരേജ് റാക്ക് ട്രാവൽസ് ഓൺ പീനിയൻ വീൽ. അപ്പൊ അതിലാകെ നമ്മൾ പഠിച്ചപ്പോ എത്രയാ? 3 പോയിന്റ്സ് ആയിരിക്കും. ഒരു പോയിന്റ് കാരേജ് റാക്കിന്റെ മറ്റൊരു പേര്, പിന്നെ കാരേജ് റാക്ക് ഇതിൽ കൂടിയാണ് മൂവ് ചെയ്യുന്നത്, സോറി തമ്മിൽ എസ്കേപ്മെന്റ് വീലിനെയും കാരേജ് റാക്കിനെയും എസ്കേപ്മെന്റ് വീലിനെയും തമ്മിൽ എവിടെ വെച്ചിട്ടാണ് ബന്ധിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ കാരേജ് റാക്ക് ഏതിൽ കൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പം കാരേജ് റാക്കിനെ കുറിച്ച് നമുക്ക് പറയാൻ ഇത്രയും ഭാഗങ്ങളേ ഉള്ളൂ. ഇനി നമ്മൾ അടുത്തത് ഡിസ്കസ് ചെയ്യുന്നത് വേറൊരു ഭാഗമാണ്. അടുത്ത പാർട്സ് ആയ കാരേജ് റിട്ടേൺ ലിവർ ആണ്. ഏതാണ്? കാരേജ് റിട്ടേൺ ലിവർ ആണ്. നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം.
അപ്പൊ നമ്മൾ കാരേജ് റാക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഇനി അടുത്തത് പറയുന്നത് കാരേജ് റിട്ടേൺ ലിവർ ആണ്. ഏതാണ്? കാരേജ് റിട്ടേൺ ലിവർ. കാരേജ് റിട്ടേൺ ലിവർ. നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുത്. കാരണം എന്താ വെച്ചാൽ കാരേജ് റാക്ക്, കാരേജ് റിട്ടേൺ ലിവർ, അതേപോലെ ഇനി അടുത്തത് പറയുമ്പം ഇനി കാരേജ് റിലീസിങ് ലിവറിനെ കുറിച്ച് പറയാണ്ട്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. എല്ലാത്തിനും 2 പേരുകളും ഉണ്ടാവും കേട്ടോ. അപ്പൊ കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ചാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കാരേജ് റിട്ടേൺ ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ശരിക്കും കാരേജ് റിട്ടേൺ ലിവർ? കാരേജ് റിട്ടേൺ ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരിൽ തന്നെ ഉണ്ടല്ലേ, ഇത് റിട്ടേൺ ചെയ്യുക അല്ലെ. അപ്പം കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ കാരേജ് റിട്ടേൺ ലിവറിന്റെ വേറൊരു പേര് പറയാം. ഇതിനും ഉണ്ട് വേറൊരു പേര്. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ്, ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ കുറച്ചും കൂടെ സുഖം ഉണ്ടാവും, ലൈൻ സ്പേസ് ലിവർ. എന്താണ്? ലൈൻ സ്പേസ്. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് എന്ത്? ലൈൻ സ്പേസ് ലിവർ. എന്താണ്? ലൈൻ സ്പേസ് ലിവർ. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലൈൻ സ്പേസ് ലിവർ. ലൈൻ സ്പേസ് ലിവർ എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ തന്നെ നമുക്കൊരു പോയിന്റ് പഠിക്കാം. ലൈൻ സ്പേസ് ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ലൈനുകൾക്കിടയിൽ സ്പേസ് കൊടുക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന ടൈപ്പ് റൈറ്ററിന്റെ ഭാഗം ഏതാ? കാരേജ് റിട്ടേൺ ലിവർ ആണ്. ഓക്കെ, ലൈൻ സ്പേസ് ലിവർ എന്നുള്ള ഈ പേരിൽ തന്നെ നമുക്കൊരു പോയിന്റ് പഠിക്കാം. ലൈൻ സ്പേസ് ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാരേജ് റിട്ടേൺ ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ലൈനുകൾ തമ്മിൽ, അല്ലെ ലൈനുകൾ തമ്മിൽ സ്പേസ് നൽകുന്നത് ആരാണ്? ശരിക്കും ലൈൻ സ്പേസ് ലിവർ ആണ്. അപ്പൊ ഇവിടുന്ന് ഒരു പോയിന്റ് കിട്ടിയില്ലേ? അങ്ങനെ നമ്മൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കണം. നിങ്ങൾക്ക് ഓർത്ത് വെക്കാനും സുഖമായിരിക്കും. ഓക്കെ, അപ്പം കാരേജ് റിട്ടേൺ ലിവർ. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് ഇത് ലൈൻ സ്പേസ് ലിവർ. ഈ ലൈൻ സ്പേസ് ലിവർ എന്താ ചെയ്യുന്നത് വെച്ചാല്, കാരേജിന്റെ മൂവ്മെന്റ് എങ്ങനെയാ? കാരേജിന്റെ മൂവ്മെന്റ് റൈറ്റ് ടു ലെഫ്റ്റ് അല്ലേ? സാധാരണ കാരേജിന്റെ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ? റൈറ്റ് ടു ലെഫ്റ്റ് ആണ് അല്ലെ? ക്യാരക്ടർ കീസും സ്പേസ് ബാറും അതേപോലെ ടാബുലേറ്ററും ഒക്കെ നമ്മൾ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് കാരേജ് എങ്ങോട്ട് പോവും? റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോകും അല്ലെ? അപ്പം ഈ കാരേജ് റിട്ടേൺ ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തെ മാർജിനില്ലേ, ഇതിപ്പോ നമ്മൾ ഇങ്ങനെയല്ല ടൈപ്പ് ചെയ്ത് പോവുക, ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങോട്ട് പോവല്ലേ ചെയ്യുക. അപ്പം കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് എത്തിക്കുന്നത് ആരാണ്? കാരേജ് റിട്ടേൺ ലിവർ ആണ്. കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് എത്തിക്കുന്നത് ആരാണ്? കാരേജ് റിട്ടേൺ ലിവർ ആണ്. അപ്പം കാരേജിനെ ഇതിങ്ങനെ ഷോർട്ടാക്കി ഞാൻ എഴുതേ, നിങ്ങൾക്ക് ഓർത്ത് വെക്കാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ വാരി വലിച്ച് നമ്മൾ ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിക്കുമ്പോൾ വാരി വലിച്ച് നോട്ട് എഴുതരുത്. അതായത് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചതുപോലെ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടി നോട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് വായിക്കുമ്പോൾ ഒരു വിരസതയ്ക്കും, പഠിച്ചാൽ തല കയറാത്തത് പോലെ തോന്നും. അപ്പൊ നമ്മൾ പോയിന്റ് ആയിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ, അതിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് ആക്കി എഴുതി വെക്കുക. ആ കുഞ്ഞു കുഞ്ഞു പോയിന്റ്സ് ഉള്ള നോട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വായിച്ചു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഓരോ പോയിന്റ് വായിക്കുമ്പോഴും അതിലുള്ള കാര്യങ്ങൾ എന്താന്നുള്ളത് പെട്ടെന്ന് നിങ്ങൾക്ക് സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ പഠിക്കുമ്പോഴേക്കും കുറച്ചും കൂടെ ഒരു ഇഫക്റ്റീവ് ആവുക. അല്ലാതെ നമ്മളിങ്ങനെ ഒരുപാട് നോട്ട് എഴുതി കഴിഞ്ഞ് അത് നോക്കി പഠിച്ചാൽ നമുക്ക് പഠിക്കുന്നതും നീങ്ങി പോകൂല, ഒരുപാട് ഭാഗം കവർ ചെയ്ത് പോകാനും പറ്റൂല. പിന്നെ ഇങ്ങനെ നമ്മൾ പഠിച്ചെടുക്കുന്ന ഭാഗം പല ഭാഗങ്ങളും നമ്മളോട് ഇങ്ങനെ മറന്നു പോവുകയും ചെയ്യും. സോ അല്ല അതൊരു കൺഫ്യൂഷൻ ആയി തോന്നുകയും ചെയ്യും. അപ്പം പഠിക്കുമ്പോൾ എപ്പോഴും ഇപ്പം ഉദാഹരണമായിട്ട് ഇപ്പോൾ കാരേജ് റിട്ടേൺ ലിവറിന് എഴുതിയിട്ടുണ്ടെങ്കിൽ കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യുക? കാരേജ് റിട്ടേൺ ലിവർ. അപ്പൊ അതിന്റെ മറ്റൊരു പേര് ലൈൻ സ്പേസ് ലിവർ. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേര് എന്താ? ലൈൻ സ്പേസ് ലിവർ. ലൈൻ സ്പേസ് ലിവർ. അപ്പൊ ലൈൻ സ്പേസ് ലിവറിന് എന്തുകൊണ്ടായിരിക്കും കാരേജ് റിട്ടേൺ ലിവറിന്റെ പേര് വരാൻ കാരണം? 2 ലൈനുകൾക്കിടയിൽ സ്പേസ് കൊടുക്കുന്ന, ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്യുമ്പം ലൈനുകൾക്കിടയിൽ സ്പേസ് കൊടുക്കുന്ന ആരാ? ലൈൻ സ്പേസ് ലിവർ. അപ്പൊ നമ്മൾ ഈ പേര്, ഈ ലൈൻ സ്പേസ് ലിവർ എന്നുള്ള ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ആ പോയിന്റും കൂടെ നമുക്ക് ഇവിടെ കത്തണം. അങ്ങനെ നിങ്ങൾ പഠിക്കണം എപ്പോഴും.
അപ്പം ലൈൻ സ്പേസ് ലിവർ എന്ന് പേര് വരാൻ എന്തായിരിക്കും കാരണം? അപ്പൊ അങ്ങനെ ആലോചിക്കുക. ലൈൻ സ്പേസ് ലിവർ എന്നാണ് കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേര്. അതെന്തുകൊണ്ടായിരിക്കും? അതായത് കാരേജ് റിട്ടേൺ ലിവറിന് പ്രധാനമായി ചെയ്യുന്ന എന്താ? ലൈനുകൾ തമ്മിൽ ടൈപ്പ് ചെയ്തെടുക്കുന്ന ഇതില് ലൈനുകൾ തമ്മിൽ സ്പേസ് കൊടുക്കുന്ന ആരാ ടൈപ്പ് റൈറ്ററിൽ? ലൈൻ സ്പേസ് ലിവർ. അതുകൊണ്ടാണ് ആ പേര് വന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചു പോവുക. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇഫക്റ്റീവ് ആവുക. മറ്റേത് ഇങ്ങനെ കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് ലൈൻ സ്പേസ് ലിവർ, കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് ലൈൻ സ്പേസ് ലിവർ. അങ്ങനെ പഠിച്ചു പോയിട്ട് കാര്യമായിട്ട് ഒന്നും നമുക്ക് കിട്ടൂല. അത് അന്നേരം കുറച്ച് നേരം ഓർമ്മ ഉണ്ടാവും. പിന്നെ കുറച്ച് എക്സാം ഒക്കെ ആകുമ്പോൾ എക്സാമിന്റെ സമയത്ത് എന്ന് വെച്ചാൽ നമുക്ക് ടെൻഷൻ ആയിരിക്കും, ഉള്ളിൽ ഭയങ്കര ടെൻഷൻ ആയിരിക്കും. പഠിച്ച എല്ലാ കാര്യങ്ങളും നമ്മൾ തലയിൽ തന്നെ നിൽക്കണ്ടേ. അപ്പൊ അങ്ങനെ നിൽക്കും. അപ്പൊ അത് ഓർമ്മ ഉണ്ടാവും, ഇത് ഓർമ്മ ഉണ്ടാവും, അതെടുത്ത് വായിച്ചു, കുറച്ച് ഇതെടുത്ത് വായിച്ചു, അങ്ങനെ കളിക്കേണ്ടി വരും. ഇതാവുമ്പോൾ നിങ്ങൾ പോയിന്റ് ആയിട്ട് വെക്കുമ്പോൾ നിങ്ങൾക്ക് ആ പോയിന്റ്സ് ഓരോന്ന് വായിക്കുമ്പോഴും അതിന്റെ കാര്യങ്ങളും കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു മൈൻഡ് ഫ്രീ ആയിരിക്കും. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേര് നമ്മൾ പറഞ്ഞു ലൈൻ സ്പേസ് ലിവർ ആണ്. ഇനി എന്താണ് ലൈൻ സ്പേസ് ലിവർ അല്ലെങ്കിൽ കാരേജ് റിട്ടേൺ ലിവർ ചെയ്യുന്നത്? കാരേജ് റിട്ടേൺ ലിവർ അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവർ ചെയ്യുന്നത് എന്താ? കാരേജിന് ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക്, ഏത് ഭാഗത്തെ? ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് കൊണ്ടുപോകുന്നത് ആരാണ്? കാരേജ് റിട്ടേൺ ലിവർ ആണ് അല്ലെ? കാരേജ് റിട്ടേൺ ലിവർ ആണ് കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് കൊണ്ടുപോകുന്നത്. ഇനി ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ എന്തും ചെയ്യുന്നുണ്ട്? പേപ്പറിനെ അടുത്ത ലൈനിലേക്ക്, അതാണ് ഞാൻ പറഞ്ഞത് ലൈനുകൾ തമ്മിലുള്ള സ്പേസ് കൊടുക്കുന്നതും ആരാണ്? ഈ ലൈൻ സ്പേസ് ലിവർ ആണെന്ന്. അതേപോലെ തന്നെ വേറൊരു കാര്യം എന്താ ചെയ്യുന്നത്? പേപ്പറിനെ നമ്മളിങ്ങനെ പേപ്പറിലല്ലേ ടൈപ്പ് ചെയ്യുക. ഈ പേപ്പറിനെ എന്ത് ചെയ്യും? ഈ പേപ്പറിനെ അടുത്ത ലൈനിലേക്ക് കൊടുക്കുന്നത്. പേപ്പറിനെ ഇങ്ങനെ കൊടുത്താൽ പോരെ? നെക്സ്റ്റ് ലൈന് നിങ്ങൾക്ക് ഓർത്ത് കിട്ടൂലേ? പിന്നെ പോയിന്റ്സ് ആക്കി എഴുതി വെക്കണം കേട്ടോ. കാരേജിനെ ലെഫ്റ്റ് മാർജിനിലേക്ക് കൊണ്ടുപോകുന്നു. ഇത് വേണേ ഞാൻ ഇങ്ങനെ ഇവിടെ എഴുതി വെക്കാം. അതേപോലെ പേപ്പറിനെ നെക്സ്റ്റ് ലൈനിലേക്ക് കൊണ്ടുപോകുന്ന ആരാണ്? ഈ കാരേജ് റിട്ടേൺ ലിവർ ആണ് കേട്ടോ. കാരേജിനെ ലെഫ്റ്റ് മാർജിനിലേക്ക് കൊണ്ടുപോകുന്നു. അതേപോലെ തന്നെ പേപ്പറിനെ നെക്സ്റ്റ് ലൈനിലേക്ക്, അതായത് നമ്മൾ പേപ്പറിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോയി ഇവിടെ എൻ്റെ എത്തും അല്ലെ, എന്നിട്ടൊരു സാധനത്തിന് ഇങ്ങനെ തട്ടിയിട്ട് അടുത്ത ലൈനിലേക്ക് എത്തിക്കുന്ന ആ ഒരു സാധനല്ലേ, ആ ഒരു സാധനമാണ് എന്ത്? കാരേജ് റിട്ടേൺ ലിവർ. നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് പോയി എൻഡിലെത്തി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ നമ്മളോട് പഠിക്കുന്ന സമയത്ത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടാവും അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാരേജ് റിട്ടേൺ ലിവർ അങ്ങോട്ട് പ്രസ് ചെയ്യണം, എന്നാലാണ് നമുക്ക് അടുത്ത ലൈനിലേക്ക് എത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ? അതന്നെ, കാരേജിനെ ലെഫ്റ്റ് മാർജിനിലേക്ക് കൊണ്ടുപോകുന്നതും അതേപോലെ തന്നെ പേപ്പറിൽ നെക്സ്റ്റ് ലൈനിലേക്ക് എത്തിക്കുന്നതൊക്കെ ആരാ ശരിക്കും? കാരേജ് റിട്ടേൺ ലിവർ ആണ്. ഓക്കെ, അപ്പം കാരേജിന്റെ മൂവ്മെന്റ് എന്താ? കാരേജിന്റെ മൂവ്മെന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരേജിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് എന്താ? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ്. കാരേജിന്റെ മൂവ്മെന്റ് എന്ന് പറയുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ് അല്ലെ? അപ്പൊ കാരേജിന്റെ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് കൊണ്ട് എങ്ങനെയാ റൈറ്റ് ടു ലെഫ്റ്റിലേക്ക് ഇങ്ങനെ പോകും അല്ലെ? അപ്പൊ ആ റൈറ്റ് ടു ലെഫ്റ്റിലേക്ക് പോകുന്നത് എങ്ങനെയാ? കാരേജിന്റെ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് പ്രകാരം ടൈപ്പ് ചെയ്യുന്നത് എങ്ങോട്ട് പോകും? ലെഫ്റ്റ് ടു റൈറ്റിലേക്ക് പോകും. ഓക്കെ, അപ്പം കാരേജ് റിട്ടേൺ ലിവറിന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ് എന്ത്? സ്പേസിംഗ് ബിറ്റ്വീൻ ലൈൻസ് ഡൺ ബൈ ഡാഷ് കൊടുത്താൽ എന്ത് വരിക? സ്പേസിംഗ് ബിറ്റ്വീൻ ലൈൻസ് ഡൺ ബൈ ഡാഷ്. അങ്ങനെ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ എന്താ ഉത്തരം എഴുതുക? അതിന്റെ ഉത്തരമാണ് ഇത് ലൈൻ സ്പേസ് ലിവർ. എന്താണ്? ലൈൻ സ്പേസ് ലിവർ അല്ലെ? ലൈനുകൾ തമ്മിൽ സ്പേസ് കൊടുക്കുന്നത് ആരാണ് ശരിക്കും? കാരേജ് റിട്ടേൺ ലിവർ ആണ്, അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവർ ആണ് വരിക. അപ്പൊ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ചോദിച്ചു കണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഏത്? സ്പേസിംഗ് ബിറ്റ്വീൻ ലൈൻസ് ഡൺ ബൈ ആരാണ്? കാരേജ് റിട്ടേൺ ലിവർ അല്ലെങ്കിൽ ലൈൻ സ്പേസ് ലിവർ.
ലൈൻ സ്പേസ് ലിവർ എന്നതിൽ കണ്ടങ്ങ് കുറച്ചും കൂടെ കത്തും. ഈ ഒരു പേരാണുള്ളതെങ്കിൽ ഒന്ന് കൺഫ്യൂഷൻ ആവും. അങ്ങനെ ആവാതിരിക്കാനാണ് നിങ്ങളോട് ഞാൻ പോയിന്റ് ആയിട്ട് പഠിക്കാൻ പറയുന്നത്. അപ്പൊ നമ്മൾ രണ്ട് ഭാഗങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ രണ്ട് ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്തു. ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്ത ഏതാ? കാരേജ് റാക്കിനെ കുറിച്ചാണ്. കാരേജ് റാക്കിനെ കുറിച്ച് എന്തൊക്കെയാണ് ഒന്ന് ഓർത്തെടുത്തേ. നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ. നമ്മൾ എപ്പോഴും പഠിക്കുമ്പോൾ നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോഴും അതിന് തൊട്ട് മുന്നേ പഠിച്ച കാര്യം ഒന്ന് റിവൈസ് ചെയ്യണം, എങ്കിലേ അത് അവിടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. മറ്റുമ്പോൾ പുതിയത് പഠിക്കുമ്പോൾ മൈൻഡ് എന്ത് ചെയ്യും? പുതിയത് തന്നെയായിരിക്കും ക്യാച്ച് ചെയ്ത് പോവുക. ആദ്യം പഠിച്ചതിനെ വിടും. അപ്പോൾ നമ്മളിങ്ങനെ റിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 2-3 പ്രാവശ്യമൊക്കെ റിവൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ തലച്ചോറിൽ ഫിക്സ് ചെയ്ത് കിടക്കും. ഓക്കെ, കാരണം ഓർമ്മ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനും കാര്യങ്ങൾ ചെയ്യാനും ഇല്ലേ. അപ്പൊ അതിന്റെ നടുവിൽ ഇതും കൂടെ അതിൻ്റെ ഉള്ളിൽ ഓർത്ത് വെക്കണ്ടേ. പാവല്ലേ തലച്ചോറൊക്കെ. അപ്പം നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തത് ഇപ്പൊ 2 ഭാഗങ്ങളാണ്. അപ്പം ഫസ്റ്റ് നമ്മൾ പറഞ്ഞത് ഏതിനെ കുറിച്ചാണ്? കാരേജ് റാക്കിനെ കുറിച്ചാണ്. കാരേജ് റാക്ക് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും എന്താ? കാരേജ് റാക്കിന്റെ മറ്റൊരു പേരെന്തായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരെന്തായിരുന്നു? കാരേജ് റാക്കിന്റെ മറ്റൊരു പേര് എന്താണ്? കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഇത് ലെറ്റർ സ്പേസിംഗ് റാക്ക്. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരായിരുന്നു ലെറ്റർ സ്പേസിംഗ് റാക്ക്. ലെറ്റർ സ്പേസിംഗ് റാക്ക് എന്തായിരുന്നു? എങ്ങനെയായിരുന്നു പറഞ്ഞത് ഞാൻ? കാരേജ് റാക്കിന്റെ ഏതാ ഫസ്റ്റ് ഓർമ്മ വരുന്ന ഭാഗം ഇങ്ങനെ ഓർത്തെടുത്താൽ മതി കേട്ടോ. അതായത് കാരേജിന്റെ എവിടെയാണ് ലെറ്റർ സ്പേസിംഗ് റാക്ക് അല്ലെ കാരേജ് റാക്ക് ഫിക്സ് ചെയ്തിട്ടുള്ളത്? കാരേജിന്റെ തൊട്ട് താഴെ അല്ലെ. ഞാനൊരു ബോക്സ് ഒക്കെ വരച്ച് കാട്ടി തന്നില്ലായിരുന്നോ? അതായത് കാരേജിന്റെ തൊട്ട് താഴെയായിട്ടാണ് എന്ത്? കാരേജ് റാക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇനി കാരേജ് റാക്കിനെയും എസ്കേപ്മെന്റ് വീലിനെയും തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ളത് ഏത് വഴിയാണ്? പീനിയൻ വീൽ വഴിയാണ് അല്ലെ. അതേപോലെ തന്നെ കാരേജ് റാക്ക് ട്രാവൽസ് ചെയ്യുന്നത്, അതായത് മൂവ് ചെയ്യുന്നത് ഏതിൽ കൂടെയാണ്? പീനിയൻ വീലിൽ കൂടെയാണ് അല്ലെ. അത്രയും പോയിന്റ് അല്ലേ കാരേജ് റാക്കിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തത്. സോ പിന്നെ നമ്മൾ അടുത്ത് പറഞ്ഞ ഏതാ? കാരേജ് റിട്ടേൺ ലിവർ ആണ് അല്ലെ. ദെൻ വി ഡിസ്കസ് കാരേജ് റിട്ടേൺ ലിവർ അല്ലെ. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തത് കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ചാണ്. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് ഏത്? ലൈൻ സ്പേസ് ലിവർ അല്ലെ. ലൈൻ സ്പേസ് ലിവറിന്റെ പ്രത്യേകത എന്താ? ലൈൻ സ്പേസ് ലിവർ ആണ് 2 ലൈനുകൾ, അതായത് ടൈപ്പ് ചെയ്ത് പോകുമ്പോൾ ലൈനുകൾ തമ്മിലുള്ള സ്പേസ് കൊടുക്കുന്നത് ആരാണ്? ലൈൻ സ്പേസ് ലിവർ ആണ്. അപ്പൊ ഇവിടുത്തെ ഈ ഒരു ഭാഗത്തെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ അതാണ്. ദ സ്പേസ് ബിറ്റ്വീൻ ദ ലൈൻസ് ഡൺ ബൈ ഡാഷ് ഏതായിരിക്കും? ലൈൻ സ്പേസ് ലിവർ അല്ലെ. ഇനി കാരേജിന് ശരിക്കും ലൈൻ സ്പേസ് ലിവർ അല്ലെ കാരേജ് റിട്ടേൺ ലിവർ ചെയ്യുന്നത് എന്താണ്? കാരേജിനെ ലെഫ്റ്റ് മാർജിനിലേക്ക് കൊണ്ടുപോകും. അതേപോലെ പേപ്പറിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അതിനെ നെക്സ്റ്റ് ലൈനിലേക്ക് കൊണ്ടുപോകും. ഇനി ഇത്രയാണ് നമ്മൾ 2 ഭാഗം ഡിസ്കസ് ചെയ്തതിൽ പറഞ്ഞത്. ഇനി ഒരു ഭാഗം കൂടെ, ഇത് പേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറരുത്. കാരേജ് റാക്ക്, കാരേജ് റിട്ടേൺ ലിവർ, അതിന്റെ മറ്റൊരു പേര് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുതേ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാരേജ് റിലീസിംഗ് ലിവർ ആണ്. ഏതാണ്? കാരേജ് റിലീസിംഗ് ലിവർ. ഇനി നമ്മൾ പറയുമ്പോ കാരേജ് റാക്ക് പറഞ്ഞു, കാരേജ് റിട്ടേൺ ലിവർ പറഞ്ഞു. ഇനി അടുത്തത് ഏതാ പറയുന്നത്? കാരേജ് റിലീസിംഗ് ലിവർ. കാരേജ് റിലീസിംഗ് ലിവർ ആണ്. മാറിപ്പോവരുതേ. അപ്പം കാരേജ് പറഞ്ഞു, കാരേജ് റാക്കിനെ കുറിച്ച് പറഞ്ഞു, കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ച് പറഞ്ഞു. ഇനി കാരേജ് റിലീസിംഗ് ലിവറിനെ കുറിച്ചാണ് പറയുന്നത്. കാരേജ് റിലീസിംഗ് ലിവർ എന്ന് പറഞ്ഞാൽ കാരേജ് റിലീസ് ലിവറിലും 2-3 പോയിന്റ്സേ കാര്യമായിട്ട് പഠിക്കാനുള്ളൂ. കാരേജ് റിലീസിംഗ് ലിവർ 2 എണ്ണം ഉണ്ടാവും. കാരേജിന്റെ ഈ ഇതല്ലേ കാരേജ് ഏകദേശം ബോക്സ് പോലെ, ഇതിന്റെ ഈ ഭാഗത്തും ഒന്നുണ്ടാവും, ഈ ഭാഗത്തും ഒന്നുണ്ടാവും. ഓക്കെ, ഇതൊന്നല്ലേ ഷേപ്പ്, ഞങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. ഇതിപ്പോ കാരേജ് ആയിട്ട് കരുതിയാല്, ഇതിപ്പോ ഒരു കാരേജ് ആയിട്ട് കരുതിയാല് ആ കാരേജിന്റെ 2 ഭാഗത്തും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും എന്തുണ്ടാവും? കാരേജ് റിലീസിംഗ് ലിവർ ഉണ്ടാവും. ഓക്കെ, ഇനി കാരേജ് റിലീസിംഗ് ലിവർ നമ്മൾ പറഞ്ഞില്ലേ. അപ്പം കാരേജിന്റെ 2 ഭാഗത്തുമാണ്, 2 ഭാഗത്തും എന്താണ്?
കണക്ട് ചെയ്തിട്ടുള്ള രണ്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ് എന്ത് കാരേജ് റിലീസിങ് ലിവർ. അപ്പൊ മൊത്തം എത്ര എണ്ണം ഉണ്ടാവും? 2 എണ്ണം. ഓക്കെ. ഇനി കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റന്റ് ഭാഗം, കാരേജ് റിലീസിങ് ലിവറിന്റെ ആ പ്ലേറ്റന്റ് ഭാഗം കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റിംഗ് ഭാഗം, കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റിംഗ് ഭാഗം കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റ് ചെയ്തിട്ടുള്ള ആ ഭാഗം നിർമ്മിച്ചിട്ടുള്ള എന്തുകൊണ്ടാണ്? നിക്കൽ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? നിക്കൽ കൊണ്ടാണ്. കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റിംഗ് ഭാഗം നിർമ്മിച്ചിട്ടുള്ളത് എന്താ? നിക്കൽ കൊണ്ടാണ്. അതേപോലെ തന്നെ ഈ പ്ലേറ്റിംഗ് ഭാഗത്തിനെ ക്ലീൻ ചെയ്യുന്നത് അല്ലെ വൃത്തിയാക്കുന്നത്, ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ചാമോയിസ് ലെതർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ചാമോയിസ് ലെതർ കൊണ്ടാണ്. ചാമോയിസ് ലെതർ കൊണ്ടാണ്. ഇതിൽ കാര്യമായിട്ട് ഈ ഒരു 3 പോയിന്റ്സ് പഠിക്കാനും ഉള്ളൂ. കാരേജ് റിലീസിങ് ലിവർ. കാരേജ് റിലീസിങ് ലിവർ എത്ര എണ്ണമുള്ളത്? 2 ഭാഗത്തായിട്ട് 2 എണ്ണം ഉണ്ടാവും അല്ലെ. ഓരോ ഭാഗത്തും ഓരോന്നായിട്ട് ലെഫ്റ്റ് സൈഡിൽ ഒന്നുണ്ടാവും, റൈറ്റ് സൈഡിൽ ഒന്നുണ്ടാവും. അങ്ങനെ കാരേജ് റിലീസിങ് ലിവർ 2 എണ്ണമാണ് ഉള്ളത്. കാരേജ് റിലീസിങ് ലിവറിന്റെ പ്രത്യേകത എന്താ? കാര്യമായിട്ട് പഠിക്കാൻ വിടതേ ഉള്ളൂ. കാരേജ് റിലീസിങ് ലിവറിന്റെ പ്ലേറ്റിംഗ് എന്തുകൊണ്ടാണ്? നിക്കൽ കൊണ്ടാണ് കാരേജ് റിലീസ് ലിവറിന്റെ പ്ലേറ്റിംഗ് നടത്തിയിട്ടുള്ളത്. ഈ പ്ലേറ്റിംഗ് ഭാഗം നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ഈ പ്ലേറ്റിംഗ് ഭാഗം നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ചാമോയിസ് ലെതർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ചാമോയിസ് ലെതർ കൊണ്ടാണ് നമ്മൾ ഈ പ്ലേറ്റിംഗ് ഭാഗം ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ? അപ്പൊ ഇവിടെ ആകെ 3 പോയിന്റ്സേ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളൂ. അപ്പൊ നമ്മൾ ഇപ്പൊ 4 പാർട്സ് പറഞ്ഞു. കാരേജ് പ്രീവിയസ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. ദെൻ ഈ ക്ലാസ്സിൽ നമ്മൾ 3 എണ്ണം പറഞ്ഞു. 3 എണ്ണം ചെറുതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പേരുകൾ കൊണ്ടിട്ട് നമുക്ക് കൺഫ്യൂഷൻ ആവരുത് കേട്ടോ. ഫസ്റ്റ് പറഞ്ഞ ഏതായിരുന്നു? കാരേജ് റാക്ക് പറഞ്ഞു, പിന്നെ കാരേജ് റിലീസിങ് ലിവർ പറഞ്ഞു, കാരേജ് റിട്ടേൺ ലിവർ പറഞ്ഞു അല്ലെ. അപ്പം ഒന്ന് ഓർത്തെടുത്തേ, കാരേജ് റാക്കിനെ കുറിച്ചും കാരേജ് റിട്ടേൺ ലിവറിനെ കുറിച്ചും കാരേജ് റിലീസിങ് ലിവറിനെ കുറിച്ചും. ഇതിപ്പം ഇവിടെ ഉണ്ട്. ബാക്കി 2 എണ്ണം നിങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നുണ്ടോ? ഒന്നും കൂടെ ഞാൻ പറയാം. കാരേജ് റാക്ക് ഫസ്റ്റ് നമ്മൾ പറഞ്ഞു. കാരേജ് റാക്കിന്റെ പ്രത്യേകത എന്തായിരുന്നു? കാരേജിന്റെ തൊട്ട് താഴെയായിട്ടാണ് കാരേജ് റാക്ക് ഫിക്സ് ചെയ്തിട്ടുള്ളത്. കാരേജ് റാക്കിനെ എന്തുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ഉള്ളതാണ്? കാരേജ് റാക്കിനെ എസ്കേപ്മെന്റ് വീലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. എവിടെ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്? പീനിയൻ വീലിൽ വെച്ചിട്ടാണ്. പിന്നെ കാരേജ് റാക്ക് ട്രാവൽ ചെയ്യുന്നത് അല്ലെങ്കിൽ മൂവ് ചെയ്യുന്നത് ഏതിലാണ്? പീനിയൻ വീലിലാണ്. പിന്നെ വേറെ എന്തുണ്ടോ? കാരേജ് റാക്കിന് വേറെ ഏതെങ്കിലും പേരുണ്ടോ? കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ഏത്? ലെറ്റർ സ്പേസിംഗ് റാക്ക്. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് ലെറ്റർ സ്പേസിംഗ് റാക്ക്. ഇത്രയല്ലേ കാരേജ് റാക്കിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി കാരേജ് റാക്ക് കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഏതാ പറഞ്ഞത്? കാരേജ് റിട്ടേൺ ലിവർ അല്ലെ. കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേര് എന്താണ്? ലൈൻ സ്പേസിംഗ് ലിവർ അല്ലെ. കാരേജ് റാക്കിന്റെ മറ്റൊരു പേരാണ് കാരേജ് റിട്ടേൺ ലിവറിന്റെ മറ്റൊരു പേരാണ് ഏത്? ലൈൻ സ്പേസ് ലിവർ. ലൈൻ സ്പേസ് ലിവറിന്റെ പ്രത്യേകത എന്തായിരുന്നു? അവിടെയുള്ള ഇമ്പോർട്ടന്റ് ആയ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലൈനുകൾക്കിടയിൽ സ്പേസ് നൽകുന്നത് ആരാണ്? അതായത് വെൻ വി ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അറ്റ് ദി ടൈം ഓഫ് ദി ടൈപ്പ് ചെയ്യുന്ന സമയത്ത് ലൈനുകൾ തമ്മിൽ സ്പേസ് നൽകുന്ന അവിടെ തരുന്നത് ലൈനുകൾ തമ്മിൽ സ്പേസ് ചെയ്യുന്ന ടൈപ്പ് റൈറ്ററിന്റെ ഭാഗം ഏതാണ്? ആലോചിച്ച് പറഞ്ഞേ. ലൈൻ സ്പേസിംഗ് ലിവർ ആണ് അല്ലെ. ലൈൻ സ്പേസ് ലിവർ ആണ്. അപ്പം ദ സ്പേസ് ബിറ്റ്വീൻ ദ ലൈൻസ് ഡൺ ബൈ ഏതാണ്? ലൈൻ സ്പേസ് ലിവർ അല്ലെങ്കിൽ കാരേജ് റിട്ടേൺ ലിവർ. ഇനി കാരേജ് റിട്ടേൺ ലിവർ എന്താ ചെയ്യുന്നത്? കാരേജിനെ ലെഫ്റ്റ് ഭാഗത്തെ മാർജിനിലേക്ക് കൊണ്ടുപോകുന്നത് ആരാ? കാരേജ് റിട്ടേൺ ലിവർ ആണ്. അതേപോലെ പേപ്പറിനെ അടുത്ത ലൈനിലേക്ക് എത്തിക്കുന്നതും ആരാണ്? കാരേജ് റിട്ടേൺ ലിവർ ആണ്. ഇനി കാരേജിന്റെ മൂവ്മെന്റ് എങ്ങനെയായിരുന്നു? സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് ആണ്. കാരേജിന്റെ ഈ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മൂവ്മെന്റ് പ്രകാരം കാരേജ് ടൈപ്പ് ചെയ്യുമ്പോൾ ലെഫ്റ്റ് ടു റൈറ്റിലേക്ക് പോകും. നമ്മളത് കാരേജിന്റെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താ അല്ലെ. ഇനി അടുത്ത പാർട്സ് ഏതാ പറഞ്ഞത്? കാരേജ് റിലീസിംഗ് ലിവർ ആണ് പറഞ്ഞത്.
കാരേജിങ് റിലീസിങ് ലിവർ എത്ര എണ്ണം ഉള്ളത്? 2 എണ്ണം. ഇത് ഇവിടെ ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഞാൻ എഴുതിയ 3 എണ്ണം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ കൂടുതലായി കണ്ട 3 ക്വസ്റ്റ്യൻസിന്റെ ആൻസേഴ്സ് ആണ് കേട്ടോ. കാരേജ് റിലീസിങ് ലിവറിന്റെ പ്രത്യേകത എന്ത് ചെയ്യുന്നു? കാരേജ് റിലീസിങ് ലിവർ 2 എണ്ണാണ് ഉള്ളത്. 2 ഭാഗത്ത്, ഒരു ലെഫ്റ്റ് സൈഡിൽ ഒന്നുണ്ട്, റൈറ്റ് സൈഡിൽ ഒന്നുണ്ട്. പിന്നെന്താ, അതിന്റെ പ്ലേറ്റിംഗ് ഭാഗം എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? നിക്കൽ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? നിക്കൽ കൊണ്ടാണ്. പിന്നെ ആ പ്ലേറ്റിംഗ് ഭാഗം വൃത്തിയാക്കുന്നത് അല്ലെ ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടാ? ചാമോയിസ് ലെതർ കൊണ്ടാണ്. എന്തുകൊണ്ടാണ്? ചാമോയിസ് ലെതർ. ഇനി ഇവിടെ കുറെ ക്ലീൻ ചെയ്യുന്ന ഓരോ ഭാഗവും ക്ലീൻ ചെയ്യുന്ന ഏതുകൊണ്ടാന്നൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഓരോന്ന് പഠിക്കുമ്പോഴും അത് ഇങ്ങനെ വൃത്തിക്ക് പഠിച്ചു പോയാല് പിന്നെ വരുന്നതിൽ കൺഫ്യൂഷൻ നമുക്ക് വരില്ല. ഓക്കെ, അപ്പം കാരേജ് റിലീസിങ് ലിവറിൽ 2 എണ്ണാണ് ഉള്ളത്. അതിന്റെ പ്ലേറ്റിംഗ് ഭാഗം നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? നിക്കൽ കൊണ്ടാണ്. ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ചാമോയിസ് ലെതറിനെ കൊണ്ടാണ് അല്ലെ. അപ്പം നമ്മൾ ഈ ക്ലാസ്സിൽ 3 ഭാഗം ഡിസ്കസ് ചെയ്തു. ഇത് നന്നായി വൃത്തിക്ക് പഠിക്കുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള ടൈപ്പ് റൈറ്ററിന്റെ ഭാഗം ഡിസ്കസ് ചെയ്യാം. ഓക്കെ, താങ്ക് യു.